അടി കിടക്കുന്ന നാലഞ്ച് പച്ചനും വേണ്ടി അഞ്ചാറടങ്ങായി വെള്ളം കുടിച്ചെന്ന് പറഞ്ഞ മാതിരിയപ്പൻ എൻ്റെ അവസ്ഥ മനസ്സിലായില്ലേ? ഉടിച്ച് നടന്ന വമ്പ്, ഉടുക്കാതെ നടന്ന ഫിരാന്ത് എന്ന് പറഞ്ഞ മാതിരി ഈ ബാസ് കാലത്ത് ഞാൻ അവിടെ വരെ പോയി വരാൻ എത്ര ഇറങ്ങാറാവണോ? കാര്യമൊന്നും തിരക്കില്ല, പക്ഷെ വമ്പിയ കോളാമ്പിയിലായി പോയി എന്ന് പറഞ്ഞ മാതിരി ഒരു ഫീസ് കെട്ടാൻ കോളേജിലൊന്നും പോയി പഠിച്ചേണ്ട ആവശ്യമില്ല, ആർക്കും കെട്ടാം മനസ്സിലായില്ലേ? ആയിരം തെങ്ങുള്ള നായർക്ക് പല്ലുകുത്താൻ ഈർക്കിളില്ല എന്ന് പറഞ്ഞ മാതിരിയപ്പൻ എൻ്റെ അവസ്ഥ മനസ്സിലായില്ലേ? പെണ്ണ് നടന്ന് പക്ഷെ പെങ്ങളായി പോയി എന്ന് പറഞ്ഞ മാതിരിയായി പോയല്ലോ അത്. അടക്കാണെങ്കിൽ മടി വെക്ക, കാവുങ്ങാകുമ്പോൾ കഴിയൂല മനസ്സിലായില്ലേ? ചെറിയ പാമ്പാണെങ്കിൽ വലിയ പടിയോണ്ട് തല്ലണം എന്ന് പറഞ്ഞ മാതിരി പശ്ചിമയില്ലാതെ ഞാൻ ചോറൊന്നുമില്ല. പല്ലില്ലാന്ന് കരുതി അണ്ണാക്ക് വരെ കഴിച്ചിടരുതല്ലോ മനസ്സിലായില്ലേ? ഇരുമ്പോൾക്കാൻ വീണിട്ട് ചുക്കുവെള്ളം കുടിച്ചിട്ട് കാര്യമല്ല, പാരടക്കാൻ പോയാൽ അറ്റ പറ്റിയെന്ന് പറഞ്ഞ മാതിരി ഇത്ര പേരും അവിടെ മടങ്ങിയെത്തിയോ? കരടിന്റെ മുന്നിൽ പെട്ടവന് കമ്പിളി പോച്ചവനെ പേടി എന്ന് പറഞ്ഞ മാതിരി അത് നന്നാക്കാൻ ആളിപ്പം അവിടെ എത്തും മനസ്സിലായില്ലേ? ആരാന്റെ അമ്മക്ക് ഇരുമ്പ് ഇടിക്കും, അവനാന്റെ അമ്മക്ക് അരിയിരിക്കൂല എന്ന് പറഞ്ഞ മാതിരി ഇനി ഞാൻ അവിടെ നിന്നിട്ട് കാര്യമല്ല മനസ്സിലായില്ലേ? ഇറച്ചിക്ക് പോയാൽ ബർച്ചും ചത്ത്, കാത്തുനിന്നോ നോൺച്ചും ചത്ത് എന്ന് പറഞ്ഞ മാതിരി അങ്ങനെയാണെങ്കിൽ കുറച്ച് ചായ കുടിച്ച മനസ്സിലായില്ലേ? മുണ്ടിയ ബാപ്പ അമ്മനെ തല്ലും, മുണ്ടിയില്ലേ ഈ ബാപ്പ പന്നിയറച്ചി തിന്നു എന്ന് പറഞ്ഞ മാതിരി എഞ്ചിനീയർമാർ കുറച്ച് മീനൊക്കെ കൂട്ടുന്നത് നല്ല മനസ്സിലായില്ലേ? ഊതരുത് അളിയാ ഊതരുത്, അടുപ്പ് എത്ര ചെറുതായാലും കല്ല് മൂന്നെണ്ണം വേണം മനസ്സിലായില്ലേ? ഈ കേട്ടിയില്ലേ, പൊന്ന് കായ്ക്കണ മരാണെങ്കിൽ പുരക്ക് ചാഞ്ഞാ പെട്ടണം.